everyone, welcome back to our channel. ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് ചിക്കൻ നഗറ്റ്സ് റെസിപ്പിയുമായിട്ടാണ്. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണിത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്യും. അധികം എരിവോ അങ്ങനെയൊന്നുമില്ല. അപ്പോൾ കുട്ടികൾക്കും വളരെ ഇഷ്ടമാവുന്ന ഒരു റെസിപ്പിയാണിത്. അപ്പോൾ നമുക്ക് ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്ന് നോക്കിയാലോ. അതിനുവേണ്ടി ഞാനിവിടെ ഒരു മിക്സിയുടെ ബ്ലെൻഡർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് എല്ലില്ലാത്ത ചിക്കൻ ഒരു 8 പീസ് ചെറിയ പീസാക്കിയിട്ടത് ഇടുന്നുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിടാം. എന്നിട്ട് നന്നായി അരച്ചെടുക്കാം. നന്നായി അരച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും ചതച്ചത്, പിന്നെ ജീരകപ്പൊടിയും ക്യുമിൻ സീഡ്സ് അത് 4 ചതച്ചത്, പിന്നെ 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാല. ഇത് നന്നായി ഒന്നുകൂടി അരച്ചെടുക്കാം. അപ്പം നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഞാൻ ഈ അരച്ചെടുത്ത കൂട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി. ഇനി അതിലേക്ക് 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ പൊടി കൂടി ചേർക്കാം. നന്നായി മിക്സ് ചെയ്യാം. നന്നായി മിക്സ് ആയിട്ടുണ്ട്. ഞാനിവിടെ ഒരു കപ്പിൽ 1/4 ഗ്ലാസ് പാലെടുത്തിട്ടുണ്ട്. പിന്നെ 2 ബ്രെഡ് പീസും, ബ്രെഡിൻ്റെ സ്ലൈസൊക്കെ കളഞ്ഞ് ചെറുതായി കട്ട് ചെയ്യാം. ഞാനിവിടെ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതിലേക്ക് നമ്മുടെ ആ പാല് കൂടി ചേർക്കാം. എന്നിട്ടൊരു സ്പൂൺ കൊണ്ട് നന്നായി ഡിപ്പ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ബ്രെഡ് നന്നായി അലിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ ആ മാവ് ചേർത്ത് കൊടുക്കാം, ചിക്കൻ്റെ. ഇനി ഇതിലേക്ക് 2 ടീസ്പൂൺ കോൺഫ്ലവർ കൂടി ചേർക്കാം. അപ്പം നമ്മുടെ മാവ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് കൈ കൊണ്ട് പരത്തി കൊടുക്കാം. കയ്യിൽ എണ്ണ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കില്ല. ഞാനിവിടെ എണ്ണയൊന്നും ഉപയോഗിച്ചിട്ടില്ല. നിങ്ങൾക്ക് ഏത് ഷേപ്പാണോ ഇഷ്ടം ആ ഷേപ്പിലാക്കാം. ഞാനിവിടെ റൗണ്ട് ഷേപ്പിലാക്കുന്നതാണ്. ഏത് ഷേപ്പിൽ വേണമെങ്കിൽ ആക്കാം. ഞാനിവിടെ ഒരു മുട്ട ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് അല്പം ഉപ്പും അല്പം കുരുമുളക് പൊടി ഇട്ട് നന്നായി ബീറ്റ് ചെയ്തെടുക്കാം. ഞാനൊരു സ്പൂൺ ഉപയോഗിച്ചാണ് ബീറ്റ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഫോർക്ക് ഉപയോഗിച്ചും ബീറ്റ് ചെയ്തെടുക്കാം. അപ്പം നന്നായി ബീറ്റ് ആയിട്ടുണ്ട്. ഞാനിവിടെ ഒരു അടികട്ടിയുള്ളൊരു പാത്രം വെച്ചിട്ടുണ്ട്. ഇത് ചൂടാവുമ്പോൾ നമുക്കിതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. പാത്രം ചൂടായി വന്നിട്ടുണ്ട്. ഞാൻ ഇതിലേക്ക് ഓയിൽ ഒഴിക്കുകയാണ്. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഞാൻ ചിക്കൻ
മൈദയിൽ ഡിപ്പ് ചെയ്യുന്നുണ്ട്. നന്നായി ഡിപ്പ് ചെയ്യണം എല്ലാ ഭാഗവും. അതിനുശേഷം നമ്മുടെ അടിച്ചു വെച്ച മുട്ടയിലേക്കും ഡിപ്പ് ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞ് ബ്രെഡ് ക്രംസിലേക്കും. നിങ്ങൾക്ക് മൈദ ഉപയോഗിക്കാൻ ഇഷ്ടമില്ലെങ്കിൽ ആദ്യം ബ്രെഡ് ക്രംസിൽ ഡിപ്പ് ചെയ്ത് പിന്നെ മുട്ടയിൽ ഡിപ്പ് ചെയ്ത് പിന്നെ അതിലെ ബ്രെഡ് ക്രംസിൽ ഡിപ്പ് ചെയ്താൽ മതി, ഡബിൾ കോട്ടിങ് പോലെ. അപ്പം നമ്മുടെ ചിക്കൻ നഗറ്റ്സ് ഇവിടെ ആയിക്കൊണ്ടുണ്ട്. അപ്പം നമ്മുടെ ചിക്കൻ നഗറ്റ്സ് ഇവിടെ റെഡിയായി. എല്ലാവരും ട്രൈ ചെയ്യണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. എൻ്റെ ചാനൽ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന അടുത്ത വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. താങ്ക്സ് ഫോർ വാച്ചിങ്.